हरे कृष्णा लाइव हरे कृष्ण माता जी। प्रणाम माता जी। प्रणाम प्रणाम माता जी। हरे हरे कृष्ण। कृष्ण। प्रणाम माता जी। ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुर्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं सामर्थ्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरो श्रीगुरुं वैष्णवांश श्रीरूपं सागरजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् ललिता श्रीविशाखान्वितांश्च नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे चैतन्य स्वामी इति नामिने नमाचार्यपादाय निताय कृपप्रदायिने गौरगदादामदाय नगरग्रामकारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामी इति नामिने नमस्ते सारस्वती देवी गौरवाणी प्रचारिणे पाश्चात्य देशतारिणे वंशाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश कान्दाराध्वा नमोस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्णा कृष्ण कृष्ण हरे राम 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 हरे हरे। हरे कृष्णा श्री രാധാ ഗോവിന്ദ് മന്ദിർ സഭ മേഖലൂരിന്റെ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തു. ശീല പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ. അത് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. അതായത് ഈ ഒരു സ്ലൈഡിൽ നിന്നാണ് അത് മാതൃജി ചോദിച്ചിരിക്കുന്ന ചോദ്യം. ഇത് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ? ഇത് നമ്മളെ സ്കിപ്പ് ചെയ്ത് പോയത് കൊണ്ടാണ്. പുസ്തകങ്ങളെ കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. എനിക്ക് ചെറിയ ത്രോട്ട് പ്രോബ്ലം ഉണ്ട് കേട്ടോ. കാണാൻ പറ്റണില്ല. കണ്ടില്ലേ? കാണാം, തെളിയും. ഇപ്പൊ കാണാമോ? ഇപ്പൊ കാണാം. പ്രഭുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. അതാണ് മതച്ചി പറഞ്ഞത്. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്നലെ നിർത്തിയ ശ്ലോകം ഏതായിരുന്നു? 26 വരെ പഠിപ്പിച്ചു. 27 തൊട്ട് തുടങ്ങും. 24 പറഞ്ഞു അല്ലേ? 26 മാതാജി. 26 വരെ പഠിപ്പിച്ചു. 26 വരെ പഠിപ്പിച്ചു. ഇനി 27. ഭഗവതി വാസുദേവായ ഉച്ചൈശ്രവസമശ്വാനാം വിദ്ധിമാമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വത്ഥങ്ങളിൽ ഞാൻ ഉച്ചൈശ്രവസ് മൃഗം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിരയാണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. ക്ലിയർ ആവുന്നില്ലേ? ശരിയാവുന്നില്ല മാതാജി, ക്ലിയർ ആവുന്നില്ല. എല്ലാരും മ്യൂട്ട് ചെയ്യാത്തോണ്ടാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ ക്ലിയർ ഇല്ലേ? ക്ലിയർ ആണ് മാതാജി. മ്യൂട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ എല്ലാരും. ആവശ്യം ഉണ്ടാകുമ്പോൾ മാത്രം അൺമ്യൂട്ട് ചെയ്താൽ മതി. ഉച്ചൈശ്രവസമശ്വാനാം വിദ്ധിമാമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈശ്രവസ് അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിരയാണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. അപ്പോ
സ്പെഷ്യൽ ആയിട്ടുള്ള അശ്വം അല്ലെ, കുതിരയാണ് എന്ത് ഉച്ചൈശ്രവസ്. അത് എവിടെ നിന്ന് വന്നിട്ടുള്ളതാണ്? പാലാഴി മഥനത്തിന്റെ സമയത്ത് വന്നിട്ടുള്ളതാണ് ഉച്ചൈശ്രവസ്. പിന്നെ ഇന്ദ്രവാഹനമായ ഐരാവതം, ആ ഐരാവതവും ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഓരോന്നോരോന്ന് എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും തന്നെ ഇല്ല. രാജാവ് കൃഷ്ണന്റെ പ്രതിനിധി എത്രയും, ഉദാഹരണം പരീക്ഷിത്ത്, യുധിഷ്ഠിരൻ, ശ്രീരാമൻ. അപ്പോ രാജാവും ഭഗവാന്റെ പ്രതിനിധിയാണ്. ആ ഒരു ശ്ലോകം ഇതിലിട്ടിട്ടില്ല. ശ്ലോകം ഇല്ല, അതിൽ ആ ഒരു ശ്ലോകത്തിന്റെ തന്നെ എക്സ്പ്ലനേഷൻ ആയിട്ടാണ് എഴുതിയത്. ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമദുഃഖ പ്രജനശ്ചാസ്മി ഗന്ധർപ്പഃ സർപ്പാണാമസ്മി വാസുകിഃ. ആയുധങ്ങളിൽ വെച്ച് വജ്രവും ഇടിമിന്നൽ, പശുക്കളിൽ സുരഭിയും ജനനഹേതുക്കളിൽ കാമദേവനും സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അപ്പോ ഓരോന്നും എടുത്തെടുത്തപ്പോ നമ്മള് അവസാനത്തെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലെ, ഭഗവാന്റെ വിഭൂതികൾ ഏതൊക്കെയാണ്? അപ്പൊ ഇതൊക്കെ നമുക്ക് ഭഗവാന്റെ വിഭൂതിയാണ്. അതായത് ആയുധങ്ങളിൽ വെച്ച് വജ്രം അഥവാ ഇടിമിന്നൽ ഭഗവാനാണ്, പശുക്കളിൽ സുരഭി ഭഗവാനാണ്, ജനനഹേതുക്കളിൽ കാമദേവൻ ഭഗവാനാണ്, സർപ്പങ്ങളിൽ വാസുകി ഭഗവാൻ തന്നെയാണ്. അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാതസാമഹം പിതൃണാമാര്യമാചാസ്മി യമഃ സംയമതാമഹം. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. അപ്പൊ നേരത്തെ നമ്മള് പറഞ്ഞു സർപ്പങ്ങളിൽ ഞാൻ വാസുകിയാണ്. അപ്പൊ സർപ്പങ്ങളിൽ വാസുകി പറയുമ്പോ സർപ്പത്തിന് എന്തുണ്ടാവില്ല? അനേക ഫണങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ നാഗാന അനന്തശ്ചാസ്മി അല്ലെ, അതായത് അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഭഗവാൻ. നേരത്തെ പറഞ്ഞത് സർപ്പം എന്ന് പറയുന്നത് ഒറ്റ ഫണമുള്ളതാണ്. ഇപ്പൊ ഇവിടെ നാഗം എന്ന് പറയുന്നത് അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങൾ, അതാണ് പറയുന്നത്. അപ്പൊ അതാണ് അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. സർപ്പം എന്ന് പറയുമ്പോൾ അതിന് ഒരു ഫണം മാത്രമേ ഉള്ളൂ. നാഗം എന്ന് പറയുമ്പോൾ അതിന് അനേക ഫണങ്ങൾ ഉണ്ടാവും. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമൻ ഭഗവാന്റെ പ്രതിനിധികളാണ്. അപ്പോ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഭഗവാൻ. ജലജീവികളിൽ വരുണൻ അല്ലെ, വരുണൻ ആരാണ്? സമുദ്രത്തിന്റെ രാജാവാണ് അല്ലെ. പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവനായ യമൻ. പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനാം കാലകലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിനാം. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. ഇപ്പോ ദൈത്യന്മാരെന്ന് പറയുമ്പോ ആരാണ്? രാക്ഷസരായിട്ടുള്ള അല്ലെ, ദൈത്യന്മാരായിട്ടുള്ള ദിതിയുടെ മക്കളുടെ കുടുംബത്തിൽ വരുന്നവരാണ് ദൈത്യന്മാരെന്ന് പറയുന്നത്. ദൈത്യരിൽ ഭക്തപ്രഹ്ലാദൻ ഭഗവാൻ തന്നെയാണ്, ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം അല്ലെ, കാലത്തെ പോലെ കീഴ്പ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. അപ്പൊ അതും ഭഗവാൻ തന്നെയാണ്. വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. ദിതിയും അതിഥിയും സഹോദരിമാരാണ്. കശ്യപ മഹർഷിയുടെ ഭാര്യമാർ. ദിതിയുടെ മക്കൾ ദൈത്യർ, അതിഥിയുടെ മക്കൾ ആദിത്യർ. അതായത് ആരാണ് ദൈത്യന്മാർ എന്ന് പറഞ്ഞു തരാണ്. ദിതിയും അതിഥിയും രണ്ടുപേരും സിസ്റ്റേഴ്സ് ആണ് അല്ലെ, സഹോദരിമാരാണ്. രണ്ടുപേരും കശ്യപ മഹർഷിയുടെ ഭാര്യമാരും ആണ്. ദിതിയുടെ മക്കൾ ദൈത്യർ എന്നും അതിഥിയുടെ മക്കൾ ആദിത്യർ എന്നും പറയുന്നു. അങ്ങനെയാണ് അറിയപ്പെടുന്നത്. മനുഷ്യനും ദേവഗണങ്ങളും പവതാമസ്മി രാമശസ്ത്രഭൃതാമഹം ശശാണാം മകരശ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി. ശുദ്ധീകരിക്കുന്നവയിൽ ഞാൻ കാറ്റാണ്. ആയുധങ്ങൾ ഉപയോഗിക്കുന്നവരിൽ ഞാൻ രാമനാണ്. മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്. ഒഴുകുന്ന നദികളിൽ ഞാൻ ഗംഗയാണ്. അപ്പോ ഓരോ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം ഭഗവാൻ എടുത്തെടുത്ത് പറയാണ്. ശുദ്ധീകരിക്കുന്നവയിൽ ഞാൻ കാറ്റാണ്. ആയുധങ്ങൾ ഉപയോഗിക്കുന്നവയിൽ ഞാൻ രാമനാണ്, ശ്രീരാമസ്വാമിയാണെന്ന് പറയുന്നു. മത്സ്യങ്ങളിൽ സ്രാവാണ് ഞാൻ. ഒഴുകുന്ന നദികളിൽ ഗംഗയാണ്. മനുഷ്യനും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്ന് ഭിന്നരാണെന്ന് വിചാരിക്കുന്നു. മനുഷ്യരും ദേവഗണങ്ങളും ഇത് രണ്ട് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത് ദിതിയുടെയും അതിഥിയുടെയും മക്കൾ എന്നുള്ള നിലയ്ക്കാണ് കേട്ടോ. പരബ്രഹ്മമാണ് ചരാചരങ്ങളുടെ എല്ലാം വിശ്രമസ്ഥാനമെന്ന് മുണ്ടകോപനിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നു.
മനുഷ്യനും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്നും ഭിന്നരാണ് എന്ന് വിചാരിക്കുന്നു. അപ്പൊ പരബ്രഹ്മം ആരാണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ? ഭഗവാനാണ് എല്ലാവരുടെയും വിശ്രമസ്ഥാനം. അപ്പൊ പരബ്രഹ്മമാണ് എല്ലാ ചര അചരങ്ങളുടെയും വിശ്രമസ്ഥാനം. അത് ഏത് ഉപനിഷത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? മുണ്ടകോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ശ്രീല പ്രഭുപാദർ പട്ടോട്ടിൽ എടുത്ത് പറഞ്ഞിരിക്കുന്നു. വേദജ്ഞാന സർഗാണാമാദിരന്തശ്ച മധ്യം ചൈവാഹമർജുന അധ്യാത്മവിദ്യാ വിദ്യാനാം വാദപ്രവദതാമഹം. സൃഷ്ടിയുടെ ആദിമധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അപ്പോ സൃഷ്ടിയുടെ ആദിമധ്യ അവസാനം അതൊക്കെ ഭഗവാൻ തന്നെയാണ്. ഇത് തന്നെ ഭാഗവതത്തിലും പറയുന്നുണ്ട്. ജന്മാദ്യസ്യ യതോ, അതായത് എല്ലാം ജന്മ മൃത്യു എല്ലാം, ജനിക്കുക, സ്ഥിതി, അതുപോലെ സംഹാരം, ഇത് മൂന്നും ഭഗവാൻ തന്നെയാണ്. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയശാസ്ത്രവും ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. വേദ വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ 14 വിധമുണ്ട്. 4 വേദങ്ങൾ, അവയുടെ 6 അംഗങ്ങൾ, വേദാന്ത സൂത്രം, പുരാണങ്ങൾ എന്നിങ്ങനെ. ഇവയിൽ അധ്യാത്മ അല്ലെങ്കിൽ വേദാന്ത സൂത്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. അത് ക്ലാരിഫൈ ചെയ്ത് പറയാണ് എന്താണ് വേദാന്ത സൂത്രം. അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വസാമാസികസ്യ ച അഹമേവാക്ഷയകാലോ ധാതാഹം വിശ്വതോ മുഖഃ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വസമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പോ അക്ഷരങ്ങളിൽ അകാരം അല്ലെ? അകാരം എല്ലായിടത്തും ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് അകാരം ഞാനാണ്. സമാസങ്ങളിൽ ദ്വന്ദ്വസമാസം ഭഗവാൻ തന്നെയാണ്. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഭഗവാൻ തന്നെയാണ്. അപ്പോ ബ്രഹ്മാവും ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ്. സംസ്കൃത അക്ഷരമാലയിൽ 1-ാമത്തെ അക്ഷരമാണ് അകാരം. അപ്പൊ ആ 1-ാമത്തെ അക്ഷരം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീവാക്ഷനാരീണാം സ്മൃതിർമേധാധൃതിക്ഷമാം. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. അപ്പോ സ്ത്രീകളുടെ സുന്ദര ഭാഷണം, ഓർമ്മശക്തി ഇതൊക്കെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. കാരണം എന്തുകൊണ്ടാണ്? എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത് അല്ലെ? എല്ലാത്തിന്റെയും ഉദ്ഭവസ്ഥാനം ഭഗവാൻ തന്നെയാണ്. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. ബൃഹത്സാമ തഥാ സാംനാം ഗായത്രി ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകരഃ. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമവും ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും നവംബർ, ഡിസംബർ ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. അപ്പോ സാമവേദം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ചു. എന്താണ് അത്? സംഗീതത്തെ സംബന്ധിച്ച് പഠിക്കുന്ന ഒരു വേദമാണത്. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമം ഭഗവാനാണെന്ന് പറയുന്നതിൽ വിശേഷപ്പെട്ടതാണ് ബൃഹത് സാമം. ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം, മാസങ്ങളിൽ മാർഗശീർഷം, അതായത് നവംബർ, ഡിസംബർ മാസം, ഋതുക്കളിൽ വസന്തവും ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ചുറ്റിലും കാണുന്നതിലൊന്നും നമ്മൾ ഭഗവാനെ ഇതുവരെ കാണാറില്ല. ഇപ്പൊ ഭഗവാൻ ഇതൊക്കെ എടുത്തെടുത്ത് പറയുമ്പോൾ നമുക്ക് ഇനി അത് കാണുമ്പോൾ നമുക്ക് ഓർക്കാൻ പറ്റും. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഭഗവാനാണ്, ഇത് ഭഗവാനാണ്, ഇത് എവിടെ നോക്കുമ്പോഴും നമുക്ക് ഭഗവാനെ കാണാനുള്ള ഒരു സംവിധാനമാണ് ഭഗവാൻ നമുക്ക് ചെയ്തു തരുന്നത്. വിവിധ ദേവന്മാർ പാടിയ മനോഹര ഗീതങ്ങൾ നിറഞ്ഞതാണ് സാമവേദം. ഇവയിൽ ആകർഷവും പാതിരാവിൽ പാടിയതുമായ ഒരു ഗീതമാണ് ബൃഹത് സാമം. നിയമമന്ത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യം ഗായത്രി മന്ത്രം, ശബ്ദ അവതാരമായി ഗായത്രി മന്ത്രം അറിയപ്പെടുന്നു. അപ്പോ ഇത് സാമവേദ, ഇതിനെപ്പറ്റി ബൃഹത് സാമം ഭഗവാനെ റിസംബിൾ ചെയ്യുന്നതിനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. ദ്യുതം ചലയതാമസ്മി തേജസ്തേജസ്വിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവതാമഹം. പഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകും. ജയവും സതുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പോ വഞ്ചകരുടെ, ഭഗവാൻ ഇതുവരെ എല്ലാം നല്ലതാണ് പറഞ്ഞത് അല്ലെ? ഇനിയിപ്പോ എന്താ പറയുന്നത്? വഞ്ചകരുടെ ചൂതുകളിയും ഞാനാണെന്ന് ഭഗവാൻ പറയുന്നു. അതിലും ഇനി ഭഗവാനെ തോൽപ്പിക്കാൻ, അതായത് നമ്മള് പഠിക്കുമ്പോ ഇത് എന്താണ് ഒരു ശ്ലോകം ഉണ്ടല്ലോ,
ചൗരാഷ്ടകം പറഞ്ഞിട്ട് ചോരന്മാരിൽ ഏറ്റവും വലിയ കള്ളന്മാരിൽ ഏറ്റവും വലിയ കള്ളനാണ് ഭഗവാൻ. അതുപോലെ ഇവിടെ വഞ്ചകരുടെ ചൂതുകളി, അപ്പൊ ഏറ്റവും ഭഗവാനെ കഴിച്ചുള്ള ഒരു വഞ്ചകൻ ഇല്ല എന്നാ പറയുന്നത്. അപ്പൊ അത്രയും വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു, ജയവും സതുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ നല്ല ശക്തിയുള്ള ഒരാളെ കാണുമ്പോ അയാൾക്ക് നല്ല ശക്തി ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഓർക്കാൻ പറ്റും ഈ ഒരു ശ്ലോകം. അതായത് ഭഗവാൻ പറയുന്നു ശക്തരുടെ കരുത്തും ഞാൻ തന്നെയാണ്. നല്ല തേജസ്സുള്ള ഒരാളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് തേജസ്വികളിലെ തേജസ് ഞാനാണ് എന്ന്. അപ്പൊ ഇങ്ങനെ ഓരോന്നും കാണുമ്പോൾ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. കൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയഃ മുനീനാമപ്യഹം വ്യാസഃ കവീനാമുശനാ കവിഃ. കൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാ കവിയുമാണ് ഞാൻ. അപ്പോ വാസുദേവൻ ആരാണ്? സ്വയം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് അല്ലെ. വസുദേവരുടെ പുത്രനായിട്ടുള്ള കൃഷ്ണൻ തന്നെയാണ് ഇപ്പൊ ഇത് പറയുന്നത് അല്ലെ. കൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും. അപ്പൊ അർജുനനും ഭഗവാനെ തന്നെ റിസംബിൾ ചെയ്യുന്നു, അതായത് പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്നു. മുനികളിൽ വ്യാസദേവനും ചിന്തകരിൽ ഉശനാകവി. ഉശനാകവി ആരാണ്? ഉശനാകവി നമ്മുടെ ദൈത്യന്മാരുടെ ശുക്രാചാര്യർ. അതായത് ഉശനാകവി പറയുന്നത് ദൈത്യന്മാരുടെ ഉപദേഷ്ടാവ് ഗുരുവായിട്ടുള്ള ശുക്രാചാര്യരാണ് ഉശനാകവി പറയുന്നത്. അസുരന്മാരുടെ ഗുരു ഉൾനസ് അഥവാ ശുക്രാചാര്യരാണ് കേട്ടോ, ശുരാചാര്യരല്ല, ശുക്രാചാര്യർ. അതാണ് നമ്മളിവിടെ പറഞ്ഞ ഉശനാകവി. ശ്രീകൃഷ്ണനിൽ നിന്ന് ബലരാമൻ, ഇത് വിസ്തരണമാണ്, ഭഗവാന്റെ വിസ്തരണത്തെ കുറിച്ചാണ്. ആർക്കെങ്കിലും നോട്ട് ചെയ്യണമെങ്കിലോ ഫോട്ടോ എടുക്കണമെങ്കിലോ എടുത്തു വെക്കാവുന്നതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് ബലരാമൻ വന്നു. ബലരാമനിൽ നിന്ന് 4 വിസ്തരണങ്ങളാണ്. വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ. ഇനി സംഘർഷണനിൽ നിന്നാണ് പിന്നീടുള്ള 4 വിസ്തരണങ്ങൾ വരുന്നത്. സംഘർഷണനിൽ നിന്ന് നാരായണൻ വന്നു. നാരായണനിൽ നിന്ന് വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ. അതായത് 2 പ്രാവശ്യം വരുന്നുണ്ട്. നമുക്ക് കാണുമ്പോ റിപ്പീറ്റ് ആയ പോലെ തോന്നും. ആദ്യം ബലരാമനിൽ നിന്ന് വാസുദേവനും സംഘർഷണനും അനിരുദ്ധനും പ്രദ്യുമ്നനും വരുന്നു. പിന്നെ ആ സംഘർഷണനിൽ നിന്ന് രണ്ടാമത് വരുന്നു നാരായണൻ. നാരായണനിൽ നിന്ന് വീണ്ടും വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ വരുന്നു. ആ സംഘർഷണനിൽ നിന്നാണ് 3 പുരുഷാവതാരങ്ങളായിട്ടുള്ള കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു വരുന്നത്. ദണ്ഡോദമയദാമസ്മി നിതിരസ്മി ജഗീഷതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനാവതാമഹം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാനില്ല, ഒന്നുകൂടെ മെമ്മറിയിലേക്ക് വിടാൻ വേണ്ടിയിട്ട് റിപ്പീറ്റ് ചെയ്ത് ഒന്നുകൂടെ പറയാണ്. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും. ഗോപ്യം എന്ന് പറഞ്ഞാൽ രഹസ്യമാണ് അല്ലെ. രഹസ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. യച്ഛാപി സർവഭൂതാനാം ബീജം തദഹമർജുന ന തദസ്തി വിനാ യസ്യാൻ മയാ ഭൂതം ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പൊ എല്ലാറ്റിന്റെയും തുടക്കം അത് ഭഗവാൻ നിന്നാണ്. ആദി ബീജം ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല എന്ന് ഭഗവാൻ പറയുന്നു. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ ഏഷ തൂ ദേശദ പ്രോക്തോ വിഭൂതേർ വിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പോ ഈ പറഞ്ഞതൊക്കെ ഭഗവാന്റെ കുറച്ച് മാത്രം അല്ലെ. ഒരുപാട് വിഭൂതികളാണ് ഭഗവാന്റേത് ഉള്ളത്, പക്ഷെ വളരെ കുറച്ച് മാത്രം, പ്രധാനപ്പെട്ടവ മാത്രം പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. അപ്പൊ ശത്രുക്കളെ ജയിക്കുന്നവനെ, അതായത് പരന്തപ എന്നാണ് ഇവിടെ വിളിക്കുന്നത് അല്ലെ. എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. യദ്യത് വിഭൂതി മത്സത്വം ശ്രീമദൂർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉദ്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പോ ഏതൊരു സുന്ദരമായിട്ട്, ഇപ്പൊ നമ്മൾക്ക് നല്ലൊരു പൂവ് കാണുകയാണ്, നല്ല സുന്ദരമായിട്ടുള്ള പൂ, നല്ല സുഗന്ധമുള്ള ഒരു പൂവാണ് അല്ലെ.
അങ്ങനെ കാണണമെങ്കിൽ അതിന്റെ ആ സൗന്ദര്യവും അതിന്റെ സൗരഭ്യവും ഒക്കെ ഭഗവാൻ നിന്ന് വന്നിട്ടുള്ളതാണ്. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന്, അല്ലെ, ഒരു ചെറിയ കണികയിൽ നിന്ന് ഉദ്ഭവിച്ചതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അഥവാ ബഹുനൈതേന കിംനാദേന തവാർജുന ഇഷ്ടഭ്യാഹമിദം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഇപ്പൊ ഭഗവാൻ നേരത്തെ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഈ ഭൗതിക ലോകത്തിലുള്ള ആളല്ല, എല്ലാം എന്നിലാണ് നിലനിൽക്കുന്നത്, ഞാൻ ഈ ഭൗതിക ലോകത്തുള്ള ആളല്ല. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ്, അറ്റ്ലസ് കയ്യിലെടുത്ത് നിൽക്കുന്ന ഉയർത്തിപ്പിടിക്കുന്ന ഒരാളിനെ കമ്പയർ ചെയ്യരുത് ഭഗവാനെ. കാരണം അയാൾ വളരെ കഷ്ടപ്പെട്ട് ആ ഭൂമിയെ മുഴുവൻ തോളിലേറ്റി നിൽക്കുന്നത് പോലെയാണ് നമുക്ക് പിക്ചറിൽ കാണാൻ പറ്റുക. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ് ഇതിനെ നിലനിർത്തുന്നത്? ഏകാംശേന സ്ഥിതോ ജഗത്. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ഒരു ചെറിയ അംശം, ഒരു കണിക മാത്രമാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ വ്യാപിച്ച് അതിനെയൊക്കെ നിലനിർത്തുന്നത്. കൃഷ്ണന്റെ മഹാവിഭൂതിയിൽ നിന്നുമാണ് സൂര്യന് പോലും ഉഗ്ര തേജസ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അംശം കൊണ്ടാണ് പ്രപഞ്ചം നിലനിന്നു പോരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും? ഇതിപ്പോ എന്താണ്, വിഭൂതി യോഗ ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് കഴിഞ്ഞു. കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനില്ലാത്തൊരു ലെസൺ ആണ്. ക്വസ്റ്റ്യൻ തന്നില്ല മാതാജി. ക്വസ്റ്റ്യൻ ഇന്നലെ തന്നത് തന്നെയാണ് മാതാജി, എല്ലാ ക്വസ്റ്റ്യനും ആയി. അത് വിഭൂതി എന്നതുകൊണ്ട് വിഭൂതി ഇത് തന്നെയാണ് മാതാജി. ഇപ്പൊ നമ്മൾ ഈ വായിച്ചത് ഓരോന്നും വിഭൂതിയാണ്, ഭഗവാന്റെ വിഭൂതിയാണ്. നമ്മൾ ഇന്നിപ്പോ വായിച്ച കുറേ കാര്യങ്ങൾ വായിച്ചില്ലേ, അതൊക്കെ ഭഗവാന്റെ വിഭൂതിയാണ്. നമ്മളിപ്പോ ഏത് മുതലാ തുടങ്ങിയത്? ഇതിനകത്ത് പറയുന്നത് മുഴുവൻ അക്ഷരാണാസ്മി, അക്ഷരങ്ങളിൽ അകാരം ഭഗവാനാണ്. അതായത് സമാസങ്ങളിൽ ദ്വന്ദ്വസമാസം ഭഗവാനാണ്. അഹമേവാക്ഷയകാലോ, ഭഗവാൻ എന്താണ്? അനവസാനമായ കാലമാണ്. ദാദാഹം വിശ്വതോമുഖ, സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ വിഭൂതിയാണ്. നമ്മളിപ്പോ ഓരോ ശ്ലോകത്തിൽ പഠിച്ചിരിക്കുന്നല്ലോ. മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീവാക്ഷ നാരീണാം സ്മൃതിർമേധാധൃതി ക്ഷമ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉദ്ഭവസ്ഥാനം, ഇതൊക്കെ ഭഗവാന്റെ വിഭൂതിയാണ്. സർവസംഹാരിയായ മരണം ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഇതൊക്കെ നമ്മൾ കാണും. നമ്മൾ ആരും ഓർക്കണം? ഭഗവാനെ ഓർക്കണം. അതിനുവേണ്ടി ഭഗവാൻ ഓരോ കാര്യങ്ങളിലും ഭഗവാനെ കാണിച്ചു തരികയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ വിഭൂതികളാണ്. നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് എഴുതിയാൽ മതി, ഒരുപാട് എഴുതണ്ട, നമുക്കത് മനസ്സിലായാൽ മതി. ബൃഹത് സാമം എന്താണ്? ഇങ്ങനെ എഴുതിയാ പോരെ? കാരണം, ഐശ്വര്യം, കാന്തി, ബലം, വീര്യം, അത്രയും മതിയില്ലേ? അങ്ങനെയല്ല, അതല്ല മാതാജി, അത് ഭഗ അല്ലേ, ഭഗവാൻ എന്നുള്ളതിന്റെ ഡെഫിനിഷൻ അല്ലേ, അതല്ല. ഇത് പറയുന്നത് വിഭൂതിയാണ്. ഭഗവാന്റെ വിഭൂതി എന്ന് പറയുമ്പോ ഓരോ നമ്മൾ നേരത്തെ പഠിച്ചു സ്ഥാവരാണാം, എന്താണ് സ്ഥാവരാണാം, ഹിമാലയം സ്ഥാവരങ്ങളിൽ ഹിമാലയം ഞാനാണെന്ന് ഭഗവാൻ പറയുന്നില്ലേ? പ്രഹ്ലാദൻ ഞാനാണ്, കീഴ്പ്പെടുത്തുന്നവയിൽ കാലം ഞാനാണ്, ഭഗവാൻ പറയുന്നുണ്ടല്ലോ. ഇതൊക്കെ നമുക്ക് എഴുതാവുന്നതാണ് വിഭൂതി. ഭഗവാന്റെ വിഭൂതികളിൽ പറയാം, ദൈത്യന്മാരിൽ പ്രഹ്ലാദൻ ഭഗവാന്റെ പ്രതിനിധിയാണ്, കീഴ്പ്പെടുത്തുന്നതിൽ കാലം ഭഗവാന്റെ പ്രതിനിധിയാണ്, വന്യമൃഗങ്ങളിൽ സിംഹം ഭഗവാന്റെ പ്രതിനിധിയാണ്, പക്ഷികളിൽ ഗരുഡൻ. ഇതിപ്പോ 4 വിഭൂതിയായി. പക്ഷികളിൽ ഗരുഡൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഇതാണ് വിഭൂതി പറയുന്നത്. പ്രത്യേക പണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തൻ, അത് ഭഗവാന്റെ വിഭൂതിയാണ്. അതായത് ആ ചാർട്ട് ഒന്നുകൂടെ ഒന്ന് കാണിച്ചേ. അതിനകത്ത് വാസുദേവൻ എങ്ങും കണ്ടിട്ടില്ലല്ലോ എഴുതിയേക്കുന്നേ. ചാർട്ട് ഒന്നുകൂടെ ഒന്ന് എടുത്തോട്ടെ. വാസുദേവൻ, അതെനിക്ക് വന്നില്ലായിരുന്നു. അത് കാണാം, ഇപ്പം കാണാം. ഒന്ന് മാറ്റല്ലേ ഒരു മിനിറ്റ്, ഒന്ന് എഴുതിട്ടെ. ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലേ, ബലരാമൻ. മതി മാതാജി, സമയം പോലെ എഴുതാന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ. ഓക്കെ.
മാതാജി ഇന്നലെ 8ാമത്തെ ശ്ലോകത്തിലെ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണം, ഈ രൂപവിസ്തരണം എന്ന് പറഞ്ഞാൽ എന്താണ്? രൂപവിസ്തരണം എന്ന് പറഞ്ഞാൽ മറ്റൊരു അവതാരം മാത്രമാണ്. നാരായണൻ ഇപ്പൊ കാണുന്നില്ലേ, നമ്മൾ ഇവിടെ തന്നെ നമ്മൾ കണ്ടില്ലേ, ശ്രീകൃഷ്ണനിൽ നിന്ന് ബലരാമൻ വന്നു, ബലരാമനിൽ നിന്ന് സംഘർഷൻ. ഇപ്പൊ ആ ഒരു പിക്ചർ നിങ്ങൾ എടുക്കണം, ഞാൻ സ്കിപ്പ് ചെയ്തു. ബലരാമൻ സംഘർഷൻ. അതിനകത്ത് ആ പിക്ചറിൽ നോക്കൂ, നാരായണൻ നാരായണൻ കണ്ടോ ഇവിടെ നമ്മള് ബലരാമനിൽ നിന്ന് വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ, പിന്നെ വീണ്ടും സംഘർഷണൻ വന്നു. ഈ നാരായണൻ ഭഗവാന്റെ തന്നെ ഒരു രൂപവിസ്തരണമാണെന്നല്ലേ പറയുന്നത്. കാരണം എല്ലാം ഭഗവാനിൽ തന്നെ വന്നിട്ടുള്ളതാണ്, ഭഗവാന്റെ തന്നെ അവതാരങ്ങളാണ്. പക്ഷേ ഭഗവാന്റെ ഒറിജിൻ, അതായത് ഫസ്റ്റ് അവതാരമല്ല, അവതാരി ആയിട്ടുള്ള ഭഗവാൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഇവിടെ ചുരുക്കിയിട്ട് ഞാൻ ഗോലോക ചാർട്ട് എക്സ്പ്ലെയിൻ ചെയ്യട്ടെ. ഹരേ കൃഷ്ണ. ഇനി കൂടുതൽ സമയം ഇത് കാണണോ? വേണം ആർക്കെങ്കിലും ഫോട്ടോ എടുത്തോ? എല്ലാരും ഫോട്ടോ എടുത്തു മാതാജി എടുത്തു.